എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ ദിവസം ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും മറക്കരുത് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെയിറ്റ് ഗെയിനെ പറ്റിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വണ്ണം വെച്ചത് എങ്ങനെയാണ്, വെയിറ്റ് വെക്കാനായിട്ട് എന്താ ചെയ്തേ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മളെ ഇന്നലെ നമ്മളൊരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും ചെയ്യുന്നത് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഈ ഒരു വെയിറ്റ് ഗെയിനിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണെങ്കിലും വ്യത്യാസം വരും. പക്ഷെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയാണ്, നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു വ്യത്യാസം വരത്തില്ല, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്ക് ചിലപ്പോൾ വീഡിയോയ്ക്ക് ലെങ്ത് കൂടുമായിരിക്കാം, എന്തായാലും ഫുള്ള് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പോൾ എനിക്ക് തോന്നി ഇന്നലെ ആതിര എന്ന് പറയുന്ന ഒരു സബ്സ്ക്രൈബറാണ് മെസ്സേജ് അയച്ചത്. ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയാണ്, ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോയി, അപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡെലിവറി കഴിയുമ്പോൾ നമുക്ക് എന്താ മരുന്നുകൾ തരുമല്ലോ, ആയുർവേദത്തിൽ നിന്നും മരുന്ന് തരും. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് സെക്കൻഡ് ഡെലിവറിക്ക് അങ്ങനെ മരുന്നുകളൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല, കാരണം അലർജി ഉണ്ടായിരുന്നു, കുഞ്ഞും ഛർദ്ദിക്കുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ എല്ലാ മരുന്നുകളൊന്നും കഴിക്കാൻ പറ്റിയില്ല. നമ്മൾ ഫസ്റ്റ് നമുക്ക് തരുന്ന കുളിംഗ് കഷായമല്ലേ തരുന്നത്, നമ്മുടെ വയറൊന്ന് ക്ലീൻ ആയിട്ടും അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ ചിലയിടത്ത് കാണാറുണ്ട് 3 മാസവും പത്തിയും നോക്കിയിട്ട് നോൺ വെജ് ഒന്നും കഴിക്കാതെ ചുമ്മാ മെഴുക്ക് പുരട്ടി മാത്രം കൂട്ടി, പാവയ്ക്കാൻ മെഴുക്ക് പുരട്ടി, ബീൻസ് മെഴുക്ക് പുരട്ടി, അങ്ങനെ ഇതൊക്കെ മാത്രം കൂട്ടി ഫുഡ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മളോട് എനിക്ക് ഹോസ്പിറ്റലിൽ നിന്നും ആയുർവേദ ഡോക്ടറുടെ നിന്നും പ്രത്യേകിച്ച് കിട്ടിയ ഇൻസ്ട്രക്ഷനാണ് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നല്ല ഫുഡ്, നന്നായിട്ട് ഫുഡ് കഴിക്കാം. നമുക്ക് എന്തായാലും ഓട്ടോമാറ്റിക്കലി ഡെലിവറി കഴിയുമ്പോൾ നമുക്ക് വിശപ്പൊക്കെ ഉണ്ടാവും. എനിക്ക് എന്നെ സംബന്ധിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് ഫുള്ള് ഡെലിവറി വരെ കയറുന്നത് വരെ എനിക്ക് ശബ്ദമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്കൊന്നും അങ്ങനെ ആഹാരം കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ അങ്ങനെ പറ്റാതെ ഡെലിവറി കഴിഞ്ഞിട്ടും എനിക്ക് വിശപ്പാകാനായിട്ടൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ഫുഡ് കഴിക്കുമ്പോൾ ഗ്യാസ് കയറും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡെലിവറി ടൈമിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും കടല, വൻപയർ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ചീര, മുരിങ്ങയില, അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് അലർജിക്കാവും, എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം അങ്ങനത്തെ ഫുഡുകൾ അവോയ്ഡ് ചെയ്യും. ചില സമയം കഴിക്കും, എനിക്കിഷ്ടമാണതൊക്കെ, പക്ഷേ കഴിക്കാൻ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് കാണുമ്പോൾ ഞാൻ അവോയ്ഡ് ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ഫുഡുകളും നമ്മൾ കഴിക്കണം. എന്താ മുട്ട കഴിക്കണം, മീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാൽസ്രാവ് ഉണ്ടല്ലോ, പാൽസ്രാവ് കറി വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് കൂടാനായിട്ട് ഭയങ്കര നല്ലതാണ്. ഇത് 100% എഫക്റ്റീവ് ആയിട്ടുള്ളതാണ് പാൽസ്രാവ്. അത് ഈ ഉണക്ക പാൽസ്രാവാണ് കേട്ടോ. അത് ഉണക്ക മീൻ കടകളിലൊക്കെ കിട്ടും. അത് ഡെലിവറി കഴിഞ്ഞ ആൾക്കാർ ഉറപ്പായിട്ടത് കറി വെച്ച് കഴിക്കുക. ഒരാഴ്ചയെങ്കിലും കറി വെച്ച് കഴിക്കുക, ഉറപ്പായിട്ടും ബ്രസ്റ്റ് മിൽക്ക് കൂടാനായിട്ട് 100% എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല എഫക്റ്റീവാണ്, അത്രയും ഉറപ്പുള്ളതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ചോറ് കഴിക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ, നെയ്യിൽ വഴറ്റിയിട്ടൊന്ന് കഴിക്കാൻ നോക്കുക. എനിക്ക് എൻ്റെ മമ്മി അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് എന്താ കടുക് നെയ്യ് ഒഴിച്ചിട്ട് അതിനകത്ത് ഉള്ളിയൊക്കെ നന്നായിട്ട് താഴിച്ച് ഉള്ളിയും കുറച്ച് വത്തലമുളകൊക്കെ പൊടിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ചോറിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് എനിക്ക് അതിൻ്റെ കൂടെ മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ ഈ മുളക് ചതച്ച്, അതായത് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒക്കെ ഇടിച്ചിട്ട് അങ്ങനെ ചതച്ച് അത് കൂട്ടി കഴിക്കാൻ എനിക്ക് ഉണ്ടാക്കി തരുമായിരുന്നു. അതും പാല് ഉണ്ടാവാനായിട്ടും എന്താ ശരീരം നന്നാവാനും അതിലുപരി കൊച്ചിന് വെയിറ്റ് വയ്ക്കാൻ ഭയങ്കര നല്ലതാണ്. മമ്മി എപ്പോഴും പറയാം എനിക്ക് എങ്ങനെയായാലും കുഞ്ഞുമാവ, എൻ്റെ രണ്ടാമത്തെ കുഞ്ഞുമാവയ്ക്ക് ഇച്ചിരി വെയിറ്റ് കുറവായിരുന്നു കേട്ടോ. എനിക്ക് നേരത്തെ ഞാൻ ഡെലിവറി നേരത്തെ പ്രസവിച്ചു, പിന്നെ എനിക്ക് പ്രഗ്നൻസിയിൽ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് ഇച്ചിരി വെയിറ്റ് കുറവൊക്കെ എനിക്ക് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഡെലിവറി പ്രഗ്നൻസിയിൽ തന്നെ എനിക്ക് 12 കിലോ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് കുറയുകയാണ് ചെയ്തത്, വെയിറ്റ് ഗെയിൻ അല്ല, 12 കിലോയും കുറയുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ നന്നായിട്ട് എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് നമുക്ക് ഡോക്ടർ പറഞ്ഞത് നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് എന്തായാലും തിരിച്ചു പിടിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം സ്ട്രിക്റ്റായിട്ട് അത്രയും സ്ട്രിക്റ്റായിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ള ഒറ്റ വഴിയുള്ളൂ. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. കാരണം നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് 100 പേര് നമ്മളെ ഇങ്ങനെ കുറ്റം പറയാൻ കാണും. നമ്മൾ ഫുഡ് ഇച്ചിരി കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഓ ഭയങ്കര തീറ്റയാണ് അല്ലേ, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടാവും, പറയട്ടെ. അപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ മുന്നിൽ വെച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുക. ഓക്കെ, പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ ഒറ്റയ്ക്ക് ഇരുന്ന് അവരുടെ ഫുഡ്
കഴിപ്പിക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് എന്തായാലും ഓട്ടോമാറ്റിക്കലി വിശപ്പാവും, അവർ ചിലപ്പോൾ കൂടുതൽ ഫുഡ് കഴിക്കും. അത് ചിലപ്പോൾ മറ്റുള്ളവരുടെ ഒരു കണ്ണ് തട്ടരുത് എന്നുള്ള രീതിയിൽ ഒറ്റയ്ക്ക് ഇരുത്തി ഫുഡ് കഴിക്കുന്ന അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ എത്ര പേർക്ക് വിശ്വാസമുണ്ട് എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അതിലൊക്കെ കുറച്ച് കാര്യങ്ങളും സത്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം എണ്ണയിൽ വഴറ്റി ചോറ് കഴിക്കുക, പിന്നെ ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കാൻ നോക്കും. പക്ഷെ ഞാൻ തീരെ ഫ്രൂട്ട്സ് അങ്ങനെ കഴിച്ചില്ല, എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഇപ്പോഴും എനിക്ക് ഫ്രൂട്ട്സിനോട് അങ്ങനെ തീരെ ഒരു താല്പര്യമില്ല. കുക്കുംബർ ഇഷ്ടമാണ്, പക്ഷെ കുക്കുംബർ അങ്ങനെ വെയിറ്റ് ഗെയിൻ ഉള്ളതല്ല, വെയിറ്റ് ലോസിനൊക്കെ ഉള്ളതാണ് ഈ കുക്കുംബർ എന്ന് പറയുന്നത്. പക്ഷെ എനിക്കത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കഴിക്കാറുണ്ട്. ഞാൻ എൻ്റെ മിക്കവാറും മിക്ക ദിവസങ്ങളിൽ ഞാൻ കുക്കുംബർ നന്നായിട്ട് കഴിക്കാറുണ്ട്. ചുമ്മാ വെറുതെ മുറിച്ചിട്ടിട്ട് കഴിക്കാറുണ്ട്. ഉപ്പ് വിനിഗറോ നാരങ്ങനീരോ ഒന്നും ഒഴിക്കത്തില്ല, വെറുതെ അങ്ങ് കഴിക്കും. അത് നമ്മുടെ സ്കിന്നിനും ഭയങ്കര നല്ലതാണ്. പക്ഷെ എനിക്ക് അങ്ങനെ ഓർത്തിട്ടല്ല ഞാൻ കഴിക്കുന്നത്, എനിക്ക് ആ സാധനം ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനത് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മാതള നാരങ്ങ പോലുള്ള ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് നന്നായിട്ട് ഉണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ ഞാനത് തീരെ ഞാൻ കഴിച്ചിട്ടേ ഇല്ല. ഫ്രൂട്ട്സ് എന്ന് പറയുന്ന സാധനം ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ കഴിച്ചിട്ടുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് പറഞ്ഞു, അതായത് നെയ്യിൽ വഴറ്റി ചോറ്, പിന്നെ ഏത്തയ്ക്ക. ഏത്തയ്ക്ക നെയ്യിൽ വഴറ്റി കഴിക്കാം, അല്ലെങ്കിൽ പുഴി നെയ്യിൽ വഴറ്റി കഴിച്ചാൽ കുറച്ചും കൂടി നല്ലതാണ്, നന്നായിട്ട് വണ്ണം വയ്ക്കാണ്ട് നല്ല സൂപ്പറാണ്. പിന്നെ അല്ലെങ്കിൽ പുഴുകി കഴിക്കുക, ഈ ഗർഭിണി പ്രസവിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ, രാവിലെ ഒരു 8 മണിയൊക്കെയാകുമ്പോൾ എന്തെങ്കിലും കഴിക്കാം. പിന്നെ ഒരു കുളിയെ കഴിഞ്ഞിട്ട് ചിലവർ പറയും രാവിലെ എഴുന്നേറ്റ് 7 മണിയാകുമ്പോൾ 8 മണിയാകുമ്പോഴേ കുളിക്കണം എന്ന്. എന്തായാലും അത് നടക്കത്തില്ല കേട്ടോ. പണ്ടത്തെ കുറേ വിശ്വാസങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും നടക്കത്തില്ല. കാരണം രാത്രി ഈ അമ്മയും കുഞ്ഞും കുഞ്ഞാവ് നല്ല കരച്ചിലായിരിക്കും. രാത്രി നേരെ ഉറങ്ങാൻ പോലും ഈ അമ്മയ്ക്ക് പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് ലേറ്റ് ആകും. നല്ലൊരു ഉറക്കം കിട്ടി ആയാലല്ലേ അടുത്ത ദിവസം ഫ്രഷ് ആവുള്ളൂ. അപ്പോൾ അവരെന്തായാലും താമസിച്ചായിരിക്കും എഴുന്നേൽക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ കുളിക്കുമ്പോൾ ചിലപ്പോൾ 10 മണി ചിലപ്പോൾ 11 മണിയൊക്കെ ആകുമായിരിക്കും. അപ്പോൾ കുഞ്ഞിനും ഉറക്കം കിട്ടണം, അമ്മയ്ക്ക് ഉറക്കം കിട്ടണം. പിന്നെ ചില ആൾക്കാർ പറയുന്നത് എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കുഞ്ഞിനെ 6 മണിക്ക് കുളിപ്പിക്കണം, 7 മണിക്ക് കുളിപ്പിക്കണം രാവിലെ. ദയവചെയ്ത് അങ്ങനത്തെ മണ്ടത്തനങ്ങളൊന്നും കാണിക്കരുത്. കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് ഇല്ലാത്ത അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരും. പണ്ട് ചെയ്ത കാര്യങ്ങളിൽ കുറേയൊക്കെ നല്ലതുകൊണ്ട് കുറേയൊക്കെ ചീത്തയുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ കഫക്കെട്ട്, ജലദോഷം, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടാവും. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ ഒരു 10 മണിയാകും 11 മണി ആ ഒരു ടൈമിൽ തന്നെ മതി. നമ്മൾ ആ ക്ലൈമറ്റ് നോക്കിയിട്ട് അങ്ങ് ചെയ്യാന്നുള്ളതാണല്ലോ. ഒരിക്കലും 7 മണിക്കോ 8 മണിക്കോ കുളിപ്പിക്കേണ്ട ഒരാവശ്യമില്ല. കുളിച്ചിട്ടൊരിടത്തും പോകാനൊന്നുമില്ല അത്രയും നേരത്തെയൊക്കെ. അപ്പം നല്ലൊരു ഉറക്കം കിട്ടുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞു രാവിലെ 8 മണിയാകുമ്പോൾ അത് കഴിഞ്ഞിട്ടൊരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു 10, 11, 11:30 ആകുമ്പോൾ എന്തെങ്കിലും കഴിക്കുക. പിന്നെ കറക്റ്റ് 1 മണിയാകുമ്പോൾ 1:30 ആകുമ്പോൾ ഫുഡ് കഴിക്കുക. വീണ്ടും എന്താ ടീ ടൈം, അതായത് ചായ ഒക്കെ കുടിക്കാൻ 4 മണി ആ ഒരു ടൈമിൽ ചായയുടെ കൂടെ എന്തെങ്കിലും ഏത്തയ്ക്ക പുഴിയതോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വേണം കഴിക്കാനായിട്ട്. ഓക്കെ, വെറുതെ എന്താ ബണ്ണ് ബിസ്ക്കറ്റ് അങ്ങനെയുള്ളതൊന്നും കഴിക്കരുത്. ഏത്തയ്ക്ക പുഴുങ്ങിയത് അത് വെയിറ്റ് ഏത്തയ്ക്ക വെയിറ്റ് ഗെയിൻ ഭയങ്കര നല്ലതെന്ന് വെച്ചാൽ ഭയങ്കര നല്ലതാണ്. അത് ഒന്ന് കഴിച്ചു നോക്കുക. പിന്നെ പിന്നെ രാത്രിയത്തെ ഫുഡ് കഴിക്കുക. കൂടെ പാല് കുടിക്കാൻ നോക്കുക കേട്ടോ. പ്രസവിച്ച് കഴിഞ്ഞ ആൾക്കാർ ഉറപ്പായിട്ടും പാല് കുടിക്കണം. പാലുണ്ടാവാനായിട്ടും വെയിറ്റ് ഗെയിനും നമ്മൾ ഈ കഴിക്കുന്നതൊക്കെ നമ്മൾക്ക് വേണ്ടി മാത്രം, നമ്മൾ ഈ കഴിക്കുന്ന ഫുഡിൽ നിന്നാണ് നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുവഴിയാണ് കുഞ്ഞിന് ആരോഗ്യം ഉണ്ടാവുന്നത്, കുഞ്ഞിന് വെയിറ്റ് വയ്ക്കുന്നതും ഒക്കെ നമ്മൾ കഴിക്കുന്ന ഫുഡ് വഴിയല്ലേ. 6 മാസം വരെ കുഞ്ഞിന് നമ്മളുടെ ബ്രസ്റ്റ് മിൽക്ക് അല്ലെങ്കിൽ വേറെ ഒന്നും കൊടുക്കാൻ പാടില്ല. ആരൊക്കെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഒരിക്കലും വേറെ ഒന്നും കൊടുക്കരുത്. ഇനിയിപ്പോൾ ബ്രസ്റ്റ് മിൽക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഡോക്ടറോട് പറയുക, ഡോക്ടർ എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് എഴുതി തരും, അത് കൊടുക്കും. ഫോർമുല മിൽക്കോ അങ്ങനെ എന്തെങ്കിലും അത് കൊടുക്കാൻ നോക്കുക. വേറെ ഇപ്പോൾ എന്നോടാണെങ്കിലും പറയായിരുന്നു 2 മാസം 2ാം മാസം തൊട്ട് കുഞ്ഞിന് കുറുക്ക് കൊടുക്കണം, 3ാം മാസം തൊട്ട് കുഞ്ഞിന് കുറുക്ക് കൊടുക്കണം എന്നൊക്കെ. ശരിക്കും ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ വരെ അത് ഫോളോ ചെയ്യുന്നുണ്ട്. പ്രത്യേക ചെറുപ്പക്കാർക്കാണ് ഇതൊന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, കുഞ്ഞിന് തന്നെ കേടാണെന്നുള്ള അറിയാൻ മേലാത്തത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് കവക്കെട്ട് പല അസുഖങ്ങളും ഉണ്ടാവും. കുറെ കഴിയുമ്പോൾ ഒരു 8-7 വയസ്സൊക്കെ ആകുമ്പോൾ ഭയങ്കര തടിയും ഒക്കെ വെച്ചിട്ട് ഭയങ്കര പ്രശ്നം. പിന്നെ നമ്മളെ വണ്ണം കുറയ്ക്കാൻ നടക്കേണ്ടി വരും. പക്ഷേ ഈ വെക്കുന്ന ഒന്നും നല്ല വണ്ണമൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കുഞ്ഞിന് ശരിക്കും 6 മാസം വരെ ബ്രസ്റ്റ് മിൽക്കിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ, വെള്ളം പോലും വേണ്ട. കറക്റ്റ് സമയത്ത് ഒരു 2 മണിക്കൂർ ഇടവിട്ട് അല്ലെങ്കിൽ കരയുമ്പോഴൊക്കെ പാല് കറക്റ്റായിട്ട് കൊടുത്തയച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് അല്ലാത്ത കുറുക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കാം. അങ്ങനെ പോവുക. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ 6 മാസം വരെ നമ്മൾ വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ആ ടൈമിൽ നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിക്കുക, പാല് നന്നായിട്ട് കുടിക്കട്ടെ. എന്നോട് ഡോക്ടർ പറഞ്ഞിരുന്നത് ഒരു ദിവസം 3 ഗ്ലാസ് പാല് കുടിക്കാനായിട്ടാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ എനിക്ക് ആദ്യമേ എനിക്ക് ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞപ്പോൾ എനിക്ക് ബ്രസ്റ്റ് മിൽക്ക് കുഴപ്പമില്ല, സെക്കൻഡ് ഡെലിവറിക്ക് ഇച്ചിരി കുറവൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആയുർവേദത്തിൽ നിന്ന് എനിക്കൊരു പൊടി തന്നു കേട്ടോ. ആ പൊടി കഴിച്ചിട്ട് എനിക്ക് എന്താ
അത് ആ പൊടി കഴിക്കുന്ന ടൈമിൽ കുഴപ്പമില്ല, നിർത്തുമ്പോൾ പ്രശ്നമാണ്. അങ്ങനെ ഒരു ഇത് വന്നു. അപ്പൊ ഞാനത് സ്വാഭാവികമായിട്ടും സ്റ്റോപ്പ് ആക്കി, കാരണം അത് കഴിച്ചാലേ പറ്റുള്ളൂ എന്നുള്ള ഒരു സ്ഥിതിയായി. ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ എനിക്ക് ഡോക്ടർ, ഞാൻ പ്രഗ്നൻസിയിൽ എനിക്ക് ഒരു പ്രോട്ടീൻ പൗഡർ വന്നിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഡെലിവറി കഴിഞ്ഞ് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തോളൂ കേട്ടോ, അത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനത് പ്രോപ്പിയിൽ നിന്നാണ് ഇതിൻ്റെ പേര്. ഞാനൊരു പിക്ചർ ഇവിടെ കൊടുക്കാം. അത് എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലൊന്നും കിട്ടത്തില്ല, ഓൺലൈനിൽ കിട്ടും. ഓക്കെ, അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് ചോക്ലേറ്റ് ഫ്ലേവറിലുണ്ട്, വാനില ഫ്ലേവറുണ്ട്, നമുക്ക് ഏതാണോ ഇഷ്ടം അത് കഴിക്കാം. അത് പാലിൽ മിക്സ് ചെയ്ത് തന്നെ കഴിക്കാം, വെള്ളത്തിലും കഴിക്കാം, പക്ഷെ പാലിൽ തന്നെ മിക്സ് ചെയ്ത് കഴിക്കാൻ നോക്കും, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. രണ്ടു നേരം കഴിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അപ്പൊ പാല് ഉറപ്പായിട്ടും, ഡെലിവറി കഴിഞ്ഞ ആൾക്കാർ ഉറപ്പായിട്ടും പാല് കുടിക്കാൻ നോക്കുക. ഇനി പാലിന് പൈസയാവും അങ്ങനെയൊന്നും വിചാരിക്കരുത്. നമ്മൾ ആ ടൈമിൽ നമ്മൾ എങ്ങനെ കെയർ ചെയ്യുന്നു, നമ്മളെങ്ങനെ ഫുഡ് കഴിക്കുന്നു, അതിനെ ബേസ് ചെയ്ത് തന്നെയായിരിക്കും നമ്മളുടെ ഹെൽത്തും കുഞ്ഞുങ്ങളുടെ ഹെൽത്തും. കാരണം നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് ഒക്കെ നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ആ ടൈമിൽ തന്നെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ പാല് നമ്മൾ കുടിക്കണം എന്നുള്ളത് ആ ഡെലിവറി കഴിഞ്ഞ ടൈമിൽ മാത്രമല്ല, നമ്മളത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ പോകണം. പിന്നെ ഡേറ്റ്സ് പോലെയുള്ള കാര്യങ്ങൾ അത് കഴിക്കുക, നട്ട്സ് കഴിക്കുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്യുക. പക്ഷെ എനിക്ക്, ഞാൻ നട്ട്സ് ഒക്കെ കഴിച്ചിട്ടുണ്ട്, ഡേറ്റ്സ് ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോഴും ഇവിടെ വാങ്ങി ചോദിച്ചിട്ടുണ്ട്, ഞാൻ അങ്ങനെ കഴിക്കാറൊന്നുമില്ല. പക്ഷെ ബാക്കി കാര്യങ്ങൾ, അതായത് ഏത്തയ്ക്ക, പാല്, ചോറ്, നെയ്യിൽ വഴറ്റിയ ചോറ് അതൊക്കെ ഞാൻ മാക്സിമം ഞാൻ കൊണ്ടുപോകാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെയാണ് എനിക്ക് ഞാൻ ഇപ്പോഴും എനിക്ക് കറക്റ്റ് ആ ഒരു വെയിറ്റ് എനിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ട്. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് ചെയ്യുക. പക്ഷെ ഞാൻ ഒത്തിരി വെയിറ്റ് കുറഞ്ഞിട്ട് മെലിഞ്ഞ് കളറൊക്കെ ഭയങ്കര ഡള്ളായി അങ്ങനെ ഇരുന്ന ടൈമുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഫുഡ് കഴിക്കാതെയൊക്കെ ആവും, ഉറങ്ങാതെയൊക്കെ ആവും. അങ്ങനെയുള്ള ടൈമിലാണ് ഞാൻ അങ്ങനെ ആയിട്ടുള്ളത്. പക്ഷെ അത് കഴിയുമ്പോൾ ഞാനത് റിക്കവർ ആയി കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പഴയ രീതിയിലേക്ക് വരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും ഞാൻ ഓക്കെയാണ്. നമുക്ക് നമ്മളായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും, നമുക്കൊരു അങ്ങനെ പറ്റുന്നുള്ളപ്പോൾ നമ്മൾ ഓക്കെ ആയിരിക്കും എപ്പോഴും. അപ്പോൾ ഫുഡാണ് മെയിൻ. ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ നോക്കുക. അപ്പോൾ ഫുഡ് കഴിക്കുന്നതിന് ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. ചില ആൾക്കാർക്ക് അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുണ്ട് കേട്ടോ, ആരെങ്കിലും കളിയാക്കുമോ എല്ലാം പറയുമോ, അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുക. ഫുഡ് കഴിക്കുന്ന നേരം നമുക്ക് നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ഇരുന്ന് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്, സാഹചര്യങ്ങളൊക്കെ ഉണ്ട്, അതിനെനിക്കറിയാം. അങ്ങനെ അതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആ ഒരു ഏരിയ സെലക്ട് ചെയ്യുക, ഒന്ന് കഴിക്കുക. നമുക്ക് നമ്മളെ ഫുഡ് കഴിക്കുക, അത് നമ്മളുടെ ആവശ്യമാണ്, നമ്മളെ കുഞ്ഞിൻ്റെ ആവശ്യമാണ് എന്നുള്ളത് മാത്രം വിചാരിച്ചാൽ മതി. നമുക്ക് എപ്പോഴും നമ്മളുടെ ആ ഒരു ഏജിനനുസരിച്ച്, നമ്മുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് വേണം അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും ഒക്കെ. അല്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്, ക്ഷീണം പോലെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ വെയിറ്റ് ഗെയിൻ എന്ന് പറയുന്നത് ഈ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, കൃത്യമായിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ തൈര്, നല്ല കട്ട തൈര് കുടിക്കാം. തൈര് കുടിക്കുന്നത് നല്ലതാണ്. ഞാൻ തൈര് കുടിച്ചിട്ടുണ്ടായിരുന്നു പ്രഗ്നൻസി ടൈമിൽ. പക്ഷേ അത് കഴിക്കുന്ന, ഇപ്പോൾ ഞാൻ തൈരെല്ലാം മോരാക്കി കുടിക്കുമായിരുന്നു. അത് കുടിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഞാനങ്ങ് ഛർദ്ദിക്കും എനിക്ക്. പക്ഷെ മോര ടൈമിൽ ഒരു ഇഷ്ടമുള്ള ഒരു സമയം ഉണ്ടായിരുന്നു. നമുക്ക് ആ ഒരു സമയത്ത് ഇഷ്ടങ്ങളൊക്കെ മാറി മാറി വരുമല്ലോ. പ്രത്യേകിച്ച് സെക്കൻഡ് ട്രൈമസ്റ്ററിൽ എനിക്ക് വലിയ ഒരു കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഒരുവിധം ഫസ്റ്റ് ട്രൈമസ്റ്റർ കഴിഞ്ഞ് ഓക്കെ ആയിരുന്നു. പക്ഷെ ഫസ്റ്റും തേർഡും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഫുൾ ഓവറോൾ നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ നമ്മുടെ മൈൻഡ് പോക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഹെൽത്ത് ഇഷ്യൂസ് വരും. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ നോർമലായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വയം ഓരോ വഴികൾ കണ്ടെത്താൻ പറ്റും, നമുക്ക് പോസിറ്റീവായിട്ട് ഇരിക്കാനും നമ്മൾ ഓക്കെ ആവാനായിട്ടൊക്കെ. പക്ഷേ പ്രഗ്നൻറ്റ് ലേഡി എന്ന് പറയുമ്പോൾ അവളെ ഒന്ന് ഹാപ്പി ആക്കാൻ ചുറ്റുമുള്ള ആൾക്കാരും ഒന്ന് ശ്രമിക്കുക തന്നെ ചെയ്യണം. കാരണം അവൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, അവൾക്ക് സ്വയം ഓക്കെ ആകാൻ പറ്റുന്ന സാഹചര്യങ്ങളായിരിക്കത്തില്ല. ഉറപ്പായിട്ടും മെൻ്റലി എങ്കിലും ഒരാളുടെ ഹെൽപ്പ് വേണം എന്നുള്ള സാഹചര്യങ്ങളൊക്കെ ആയിരിക്കാം അത്. അതൊന്ന് മനസ്സിലാക്കി കൂടെയുള്ള ആൾക്കാരൊന്ന് സപ്പോർട്ട് ചെയ്ത് നിന്ന് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അങ്ങനെ പിന്നെ ജ്യൂസുകൾ കുടിക്കാം. ജ്യൂസ് വെയിറ്റ് ഗെയിന് സഹായിക്കുമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷെ ഇതിപ്പം നമ്മൾ ഇപ്പം പറയുന്നതെല്ലാം വെയിറ്റ് ഗെയിനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വെയിറ്റ് ഗെയിനിലും മെയിനായിട്ടുള്ളത് ഞാൻ പറയുന്നത് നെയ്യ് സാധാരണ കുത്തരി തന്നെ കഴിക്കാൻ നോക്കണം. ചാക്കരി കഴിക്കുക, അതായത് വെള്ളരി ഉണ്ടല്ലോ, അത് കഴിക്കുകയേ ചെയ്യരുത്. ഡെലിവറി കഴിഞ്ഞ ആൾക്കാർ കുത്തരി തന്നെ കഴിക്കുക.
കൂടുതലും ചോറ് കഴിക്കാൻ നോക്കുക. ഇപ്പോൾ പെട്ടെന്ന് ഒത്തിരി കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അളവൊന്ന് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വെയിറ്റ് വണ്ണം വെക്കുകയാണെങ്കിൽ അതിൽ വിഷമിക്കേണ്ട കാര്യം നമുക്ക് ഉണ്ടല്ലോ, നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് ഫീഡിങ്ങിൽ കൂടി തന്നെ നമുക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റും. നമ്മൾ എനിക്കിതിലും വണ്ണം ഉണ്ടായിരുന്നു, ഞാൻ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. നമുക്ക് ഫീഡിങ്ങിൽ കൂടി തന്നെ നമുക്ക് നമ്മുടെ വെയിറ്റ് ലോസ് ആവും. നമ്മൾ ഡെലിവറി കഴിഞ്ഞ് രണ്ടാം മാസം തൊട്ട് വെയിറ്റ് കുറയ്ക്കാണ്ടൊന്നും നടക്കരുത്, അതിന് ഫുഡ് കുറയ്ക്കരുത്, അങ്ങനെ ഒന്നും ചെയ്യരുത്. നമ്മൾ ആ കുഞ്ഞിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. കാരണം നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിച്ചാൽ മാത്രമേ ആ കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. നമ്മൾ ആ ടൈമിൽ ചെയ്യുന്ന ആ കെയർ, നമ്മൾ ആ ടൈമിൽ കൺസ്യൂം ചെയ്യുന്ന ഫുഡ്, അതൊക്കെയാണ് നമ്മുടെ ഹെൽത്തിനെയും കുഞ്ഞിൻ്റെ ഹെൽത്തിനെയൊക്കെ നമുക്ക് ഇതാക്കുന്ന. പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി അത്രയും വീക്കല്ലേ, അപ്പോൾ ആ സമയത്ത് നന്നായിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇത്. കഴിക്കുന്ന മരുന്നുകൾ കറക്റ്റായിട്ട് കഴിക്കുക. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ആണെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് ഒന്നും രണ്ടു വർഷം കഴിഞ്ഞാലും നമുക്ക് വിദ്യാരാധി ലേഹ്യം എന്ന് പറയുന്ന ലേഹ്യമുണ്ട്, അത് കഴിക്കാൻ പറ്റും. അത് സൂപ്പറാണ് ബ്രസ്റ്റ് മിൽക്ക് കൂടാനായിട്ടും വെയിറ്റ് ഗെയിനും വിശപ്പ് ഉണ്ടാവാനും ഒക്കെ നല്ലതാണ് വിദ്യാരാധി ലേഹ്യം. പിന്നെ ഇന്ദുകാന്തം കഷായം, അത് രാവിലെ എഴുന്നേറ്റിട്ട് 5 മില്ലി എടുത്തിട്ട് അതിലൊരു 15 മില്ലി ഞാൻ തോന്നുന്നു വെള്ളം മിക്സ് ചെയ്ത് അത് വെറും വയറ്റിൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ, പുളിച്ച് തകട്ടൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറാൻ പറ്റും. ഇതൊക്കെ ആർക്കും വേണമെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോഴും ഒക്കെ ചെയ്യുന്നതാണ്. ഞാൻ ഇന്ദുകാന്തം കഷായം എപ്പോഴും എന്തെങ്കിലും കാണും, കാരണം എനിക്ക് ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങൾ എനിക്ക് മിക്കപ്പോഴും ഉണ്ട്. അപ്പോൾ നമുക്കത് കയ്യിൽ വെക്കാം. പിന്നെ ജീരകാരിഷ്ടം, ദശമൂല അരിഷ്ടം, അതൊക്കെ അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഗ്യാസ് ട്രബിൾ ഒന്നും മാറത്തില്ല. പക്ഷേ അതൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിലും അതിനൊന്നും ഒരു ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നമുക്കത് ഇടയ്ക്കൊന്ന് വെറുതെ ഒന്ന് കുടിക്കുന്നത് വളരെ നല്ലതാണ്, ശരീരത്തിന് ഭയങ്കര നല്ലതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് കൺസ്യൂം ചെയ്യാനായിട്ട് നോക്കുക. മരുന്നുകളൊക്കെ നമുക്ക് എപ്പോഴാണെങ്കിലും കയ്യിൽ വെക്കുന്നത് ഭയങ്കര നല്ലതാണ് കേട്ടോ. അതായത് വിദ്യാരാധിയിലേക്ക് ഞാൻ പറയുന്നത് ഏത് ടൈമിൽ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കോട്ടക്കലിൻ്റെ ആണ്. അപ്പോൾ ഞാനത് ഒന്ന് രണ്ട് തവണ കഴിച്ചപ്പോഴൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ വോമിറ്റിംഗ് പോലെ വന്നു, എനിക്കും അത്ര ഓക്കെ ആയിരുന്നില്ല. പക്ഷേ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞപ്പോൾ ഞാനിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ബ്രസ്റ്റ് മിൽക്കിനും നമുക്ക് വെയിറ്റ് ഗെയിനൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞതൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഫുഡ് കഴിക്കുക, ഫുഡ് കറക്റ്റായിട്ട് കൊണ്ടുപോവുക. ഇത് ഒന്നോ രണ്ടോ ദിവസമല്ല, നമ്മളിതൊരു ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ തുടർച്ചയായിട്ട് പറ്റുന്നില്ലെങ്കിൽ കൂടി എങ്ങനെയെങ്കിലും മാക്സിമം നമ്മളൊന്ന് ഹാർഡ്ലി പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുപോകാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഓട്ടോമാറ്റിക്കലി അതിലേക്ക് ആയിക്കോളും. അതങ്ങനെയാണ് കേട്ടോ. നമ്മൾ 21 ഡേയ്സ് നമ്മളൊരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഹാബിറ്റ് ആവും എന്നാണ് പറയുന്നത്. ഏതോ ഒരു ബുക്കിലാണ് ഞാൻ വായിച്ച ഒരു ബുക്കിലുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ പതുക്കെ പതുക്കെ സ്ഥിരമായിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഹാബിറ്റ് ആയിക്കോളും. അപ്പോൾ നമുക്കത് പിന്നെ സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒന്ന് ചെയ്യാനായിട്ട് നോക്കുക. വെള്ളം നന്നായിട്ട് കുടിക്കുക. വെള്ളം നന്നായിട്ട് കുടിക്കുന്നത് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം കുടിക്കുക. ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ കുറച്ച് കഞ്ഞിവെള്ളം കൂടി കുടിക്കാം. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും വെള്ളം കുടിക്കുന്ന ഏതെങ്കിലുമൊക്കെ സമയത്ത് കഞ്ഞിവെള്ളം ഒന്ന് കുടിക്കാൻ നോക്കുക. നല്ല അത് ഒരു ഗ്ലാസ്സൊന്നും അല്ല, ഒന്ന് രണ്ട് ഗ്ലാസ് കുടിക്കാൻ നോക്കുക. നമ്മളിപ്പോൾ ദാഹിക്കുന്ന സമയത്ത് ആ കഞ്ഞിവെള്ളം കുടിച്ചോളൂ. ഇതൊക്കെ വെയിറ്റ് ഗെയിന് ഹെൽപ്പ് ചെയ്യും. ഉറപ്പായിട്ടുള്ള മെത്തേഡുകളാണ്. ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. നിങ്ങൾ ഇതുപോലെ ഫോളോ ചെയ്യുക, ഡെയിലി പോവുക, ഡെയിലി ഇങ്ങനെ തന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പ്രോട്ടീൻ പൗഡറിൻ്റെ ഫോട്ടോയും പ്രോപ്പിയിൽ നിന്നാണ് പേരും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ലിങ്ക് ഏത് സൈറ്റിൽ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഓൺലൈനിലല്ല വാങ്ങിച്ചിട്ടുള്ളത്, ഞാൻ കോട്ടയത്ത് നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. കോട്ടയംകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എവിടെയാണുള്ളതെന്ന് പറഞ്ഞു തരാം. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വേറെ വീഡിയോയുടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. ബൈ ബൈ.